ഹലോ എവ്രി വൺ, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നമ്മളിവിടെ റെഡിയാക്കുന്നത് കാരമൽ പോപ്കോൺ ആണ്. മൈക്രോവേവ് അവൻ യൂസ് ചെയ്ത് സിമ്പിളായി ഈസിയായി വെറും 10 മിനിറ്റ് കൊണ്ട് എങ്ങനെ കാരമൽ പോപ്കോൺ റെഡിയാക്കുന്നത് നോക്കാം. ഇതിനായി ഒരു മൈക്രോവേവ് സേഫ് ബൗൾ എടുക്കുക. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർക്കുക. നിങ്ങളുടെ പ്രിഫറൻസിലുള്ള ഓയിൽ എന്തായി കഴിഞ്ഞാലും യൂസ് ചെയ്യാം. ഓയിൽ ഇല്ലാതെയും നിങ്ങൾക്കിത് തയ്യാറാക്കിയെടുക്കാം. സോ ഇതിലേക്ക് ഒരു 1/4 കപ്പ് കോൺ കേർണൽസും കൂടെ ആഡ് ചെയ്യാം. ഇത് എല്ലാ കോണിനും ബട്ടർ മിക്സായി എല്ലാ കോണിനും കോട്ട് ചെയ്യുന്ന രീതിയിൽ നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഒരു ക്ലീൻ ആയിട്ടുള്ള ടീ ടവൽ യൂസ് ചെയ്ത് ഇതിനെ കവർ ചെയ്ത് നമുക്ക് മൈക്രോവേവ് ചെയ്യാം. സാധാരണ നമ്മൾ പേപ്പർ ബാഗ് യൂസ് ചെയ്തിട്ടാണ് മൈക്രോവേവ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഒരു ബോളും ഒരു ടവലും യൂസ് ചെയ്ത് എങ്ങനെയാണ് മൈക്രോവേവിൽ കാരമൽ പോപ്കോൺ റെഡിയാക്കുന്നത് നോക്കാം. മൈക്രോവേവിൽ ഹൈ പവറിൽ ഒരു 3 മിനിറ്റ് കൊണ്ട് നമ്മുടെ പോപ്കോൺ റെഡിയാവും. എൻ്റെ മൈക്രോവേവിൻ്റെ പവർ അനുസരിച്ചിട്ടുള്ള ടൈമിംഗ് ആണിത്. മൈക്രോവേവിൻ്റെ പവർ അനുസരിച്ച് ടൈമിങ്ങിൽ വേരിയേഷൻ ഉണ്ടാവാം. എൻ്റെ പോപ്കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോ നമ്മുടെ പോപ്കോൺ ഇവിടെ റെഡിയായി. ഇതിൻ്റെ കൂടെ ജസ്റ്റ് മഞ്ഞളും അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്ത് ഇൻഗ്രീഡിയൻസ് വേണമെങ്കിലും ചേർത്ത് അങ്ങനെയും നമുക്ക് പോപ്കോൺ എൻജോയ് ചെയ്യാം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കാരമൽ പോപ്കോൺ ആയതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ കോട്ടിങ്ങും കൂടി എന്നെ റെഡിയാക്കേണ്ടതുണ്ട്. ഇതിനെ നമുക്കൊരു വലിയ ബോളിലോട്ട് മാറ്റാം. അങ്ങനെയാണെങ്കിൽ താഴെ കിടന്നിരിക്കുന്ന പൊട്ടാതെ കിടന്ന കോൺ നമ്മുടെ കൂടെ പെടത്തില്ല. സോ ഇതിൻ്റെ കോട്ടിംഗ് നമുക്ക് തയ്യാറാക്കാം. ഇതിനായി ഒരു സോസ് പാനിൽ 3 ടേബിൾ സ്പൂൺ ബ്രൗൺ ഷുഗർ ചേർക്കാം. ഇത് ലൈറ്റ് ബ്രൗൺ ഷുഗറാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മുടെ സാധാരണ വൈറ്റ് ഷുഗറും കൂടെ ഒരു 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യാം. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ബട്ടർ കൂടെ ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് ലൈറ്റ് കോൺ സിറപ്പാണ്. ഇത് ഒരു 1.5 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യാം. നെക്സ്റ്റ് ഇതിലേക്ക് ചേർക്കുന്നത് സോൾട്ടാണ്. ഒരു 1/4 ടീസ്പൂൺ സോൾട്ടാണ് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ ബട്ടർ ഒന്ന് മെൽട്ടാവുന്നത് വരെ നമുക്ക് കുക്ക് ചെയ്യാം. അതിന് ബട്ടർ ഒന്ന് മെൽട്ടായി വന്നാൽ വളരെ ചെറിയ ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിൽ എല്ലാം ഒന്ന് മെൽട്ടായി മിക്സായി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം. സോ ഇപ്പോൾ ഒന്ന് തിക്കായി എല്ലാം മെൽട്ടായി മിക്സായി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഇളക്കുന്നത് സ്റ്റോപ്പ് ചെയ്യാം. എന്നിട്ട് ഈ സെയിം ലോ ഫ്ലെയിമിൽ തന്നെ 1.5 to 2 മിനിറ്റ് നമുക്ക് ഇതിനെ ഇങ്ങനെ തിളക്കാൻ അനുവദിക്കാം. ഇത് കരിഞ്ഞു പോവാതെ സൂക്ഷിക്കുക. സോ ഇപ്പോൾ ഒരു 1.5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ബബ്ലി ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഈ സെയിം പാനിൽ തന്നെ ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നല്ല ഫ്രോത്തിയായി ബബ്ലി ആയിട്ട് കളറൊക്കെ ചേഞ്ച് ചെയ്ത് വരുന്നത് കാണാം.
ഇത് നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോപ്കോണിലേക്ക് കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സോ നമ്മുടെ കാരമൽ സോസ് എല്ലാം കോണിലോട്ടൊക്കെ ചേർത്ത് മിക്സായി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു 3 മിനിറ്റ് കൂടെ മൈക്രോവേവ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ പോപ്കോൺ റെഡിയാക്കുന്ന സമയത്ത് ഒരു 1.5 മണിക്കൂറൊക്കെ കൺവെക്ഷൻ അവനിൽ വെച്ചിട്ടാണ് ഇത് ചെറുതായി ഒരുപാട് ടൈം എടുത്ത് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയാണ് നമ്മുടെ മൈക്രോവേവ് പോപ്കോണിൻ്റെ ഹൈലൈറ്റ്. നമ്മളിത് ജസ്റ്റ് 3 മിനിറ്റ്സ് കൊണ്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ 3 മിനിറ്റാണ് നമ്മൾ ആദ്യം ചെയ്യാൻ പറയുന്നത്. അതിൽ നിന്ന് 1 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഓരോ മിനിറ്റിലും ഇതെടുത്ത് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും 1 മിനിറ്റ് വെക്കാം. വീണ്ടും നമ്മൾ മിക്സ് ചെയ്യാം. അങ്ങനെയാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മുടെ 2ാമത്തെ മിനിറ്റാണിത്. ഇപ്പോൾ നമ്മുടെ 3 മിനിറ്റും ആയി. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഒരു വാക്സ് പേപ്പറാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ബേക്കിംഗ് ഷീറ്റിലോട്ടേക്ക് മാറ്റാം. ഇത് ഒന്ന് കൂളാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. രണ്ട് മണിക്കൂർ നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം നമ്മുടെ പോപ്കോൺ റെഡിയായി. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ.